വഴിയാണോടാ? ഒരു മണയില്ലേ ഇവിടെ? ഇത് അമ്പലമായിരുന്നോ? ഒന്നിനെ പഴയ വഴികളൊക്കെ ഇല്ലായിരിക്കും പണ്ടത്താ. ഈ മറ്റേ വള്ളത്തിൽ പോകുന്നവർക്കും നമ്മുടെ അവിടുത്തെ പരിചയമില്ലാത്ത കുറേ മരങ്ങളും ഒക്കെ വളർന്ന് അത് ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം. ഇത് കണ്ടോ? സർപ്പക്കാവാണെങ്കിൽ സർപ്പത്തിൻ്റെ ഇതുണ്ടാവും. ഇത് എണ്ണയല്ല കേട്ടോ, ഇത് വെള്ള. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അറിയാൻ പാടാത്തവർക്ക്, ഈ നാട്ടിലുള്ളവരൊക്കെ ആരെങ്കിലും നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഇതെന്താണെന്നൊന്ന് പറഞ്ഞു തരും. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിസാംസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് നമ്മുടെ കൊല്ലം ട്രിപ്പിൻ്റെ. മഴ നമ്മുടെ തണ്ണീർമുക്കം ബണ്ടാണ് ആ ഭാഗത്ത്. ഏകദേശം ഒരു അരമണിക്കൂർ കൂടി ഓടിക്കഴിഞ്ഞാൽ തണ്ണീർമുക്കം ബണ്ട് ഭാഗത്ത്. പക്ഷെ നല്ല കണക്കം മഴ, കായലിലെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഭീകരം കേട്ടോ, ഭീകരം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തുരുത്തല്ലേ ഇത്? എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ആൾവാസമൊന്നുമില്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? ഇതെന്തോ ഭയങ്കര പഴമയുള്ള എന്തോ ഒരു സംഭവമാണ്, സർപ്പക്കാവോ അങ്ങനെ എന്തോ സംഭവമാണ്. ഇവിടെ താഴ്ച ഉണ്ടെന്ന് നോക്കിയേ. എന്തോ ഒരു പോസ്റ്റൊക്കെ ഉണ്ടല്ലോ. ഇനി പണ്ടത്തെ കാലത്ത് ആൾക്കാരെ കെട്ടിത്തൂക്കി കൊല്ലാനാ. കോൺക്രീറ്റ് കുറ്റിയാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകമൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഒന്നുമില്ല, ഇതിൻ്റെ അകത്ത് എന്താണ്ടൊക്കെ ഉണ്ട്. ഗൈസ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ വെയിലായി. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് കയറിയാലോ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ശരിക്കും പേടിയാവുന്നുണ്ട്. അതിഭീകരവും നിഗൂഢവുമായ ഒരു സംഭവമാണ്. വേറെ വഴിയൊന്നുമില്ല. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ല, മലമ്പാമ്പും ഉണ്ടാവോടാ നീ? ഇവിടം വരെ കുഴപ്പമുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാ. ശരിക്കും പേടിയാവുന്നുണ്ട്. സ്ഥലവും എന്തോ ഇവിടെ ഇതെന്താ സംഭവമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു കൽക്കെട്ട്, അതിൻ്റെ നടുക്കൊരു കുറ്റി. ആ കുറ്റിയുടെ മുകളിൽ ഇരുമ്പ് കൊണ്ട് ഒരു റിങ്ങൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി പണ്ട് വല്ല രാജഭരണകാലത്ത് ആൾക്കാരെ കഴിവേറ്റുന്ന എന്തെങ്കിലും സംഭവമാണോ എന്ന് എനിക്കറിയില്ല. അതിൽ നല്ല പഴക്കമുണ്ട്. എന്നിട്ട് ഇപ്പോൾ ദ്രവിച്ചു തുടങ്ങി. കണ്ടോ? അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ചുറ്റും വെള്ളം കേട്ടോ, ചുറ്റും വെള്ളമാണ്. വലിയ വലിയ മരങ്ങളാണ്. ഇവിടെ ഒരു കൽക്കെട്ടുണ്ട്, അത് സിമെൻ്റാണ്. ഇതെന്താ അമ്പലം അങ്ങനെ എന്താട്ടോ കേട്ടോ. എനിക്ക് തോന്നണ സർപ്പക്കാവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താ സംഭവം എന്ന് അറിയില്ല. അത് കുറച്ചേ ഉള്ളൂ ഈ തുരുത്ത്. ചുറ്റും മരങ്ങളാണ്, ചുറ്റും മരങ്ങൾ. ഇവിടെ ഒരു കൽവിളക്കുണ്ട്, അതിവിടെ നാട്ടി വെച്ചേക്കുകയാണ്. ഇവിടെ അടുത്ത കാലത്തെങ്ങും തിരി തെളിയിച്ചതായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ഇനി ചെറിയ അമ്പലമോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ എന്ന് എനിക്കറിയില്ല. കാക്ക സമ്മതിക്കുള്ള
പോസ്റ്റും തൂണും എന്തിനു വേണ്ടിയുള്ളതെന്ന് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുള്ള. കാരണം നമ്മുടെ പരിചയത്തിൽ അങ്ങനെ ഒരു സാധനം മുകളിൽ റിങ് അടിച്ച് വലിയ തേക്കിൻ്റെ ഒരു തടി അതിന് ചുറ്റും എന്തൊക്കെയോ. പക്ഷെ ഇവിടെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ പൊളിഞ്ഞു പോയതാണ്. ഇതിനകത്തൊക്കെ മരങ്ങളും നമുക്ക് പരിചയമില്ലാത്ത കുറേ മരങ്ങളും ഒക്കെ വളർന്ന് ആകെ ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം. മരത്തിൻ്റെ ഒക്കെ വേരുകളും ഉണ്ടോ നിങ്ങൾ? ഒരു രക്ഷയില്ലാത്ത കാട്, ഒരു ചെറിയ ഒരിത്. എൻ്റെ അതൊക്കെ വീട് വെച്ച് താമസിക്കാനൊക്കെ നല്ല ധൈര്യമുള്ളവനൊക്കെ പറ്റും. അണി അവിടെയുണ്ട്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ഇത് തണ്ണീർമുക്കം ബണ്ട് എത്തുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ കുഞ്ഞ് തുരുത്താണ്. ഈ തുരുത്തിൽ ഇതിങ്ങനെ ഒരു മരം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ എന്തോ ഒരു തിരിശേഷിപ്പ്, അതിൻ്റെ ബാക്കി എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ അത് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ സംഭവം ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ മുകളിലേക്കുള്ളത് ഒടിഞ്ഞു പോയേക്കുന്നതാണ് കാലപ്പഴക്കം കൊണ്ട്. ഒരു മെറ്റലിൻ്റെ റിങ് കാണാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ. അത് ഈ ഭാഗത്ത് മെറ്റലിൻ്റെ റിങ്, പിന്നെ എന്തൊക്കെയോ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നതാണ്, അതൊക്കെ നഷ്ടപ്പെട്ടാണ്. പിന്നെ ഒരു തുരുത്തിൻ്റെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെള്ളപ്പൊക്കത്തിന് അടിഞ്ഞു കയറിയേക്കണ ചവറുകളാട്ടോ, അല്ലാതെ ആൾക്കാർ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതല്ല. കായലിങ്ങനെ കയറുമ്പോൾ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും വന്ന് കയറുന്ന. ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്. ഇതിപ്പോൾ നട്ടുച്ച സമയമായത് കാരണം നമുക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. അല്ലാത്ത സമയത്താണെങ്കിൽ ശരിക്കും നമുക്ക് പേടി തോന്നിപ്പോകുന്ന, ശരിക്കും ജനവാസം ഇല്ലാത്ത ഇതേപോലത്തെ ഒരു, നമ്മുടെ ജഗദീഷ് പറഞ്ഞ ഒരു വിജൃംഭിച്ച ഒരു തുരുത്ത്. മാരകം. വാ വനണ്ടോ? ഇതെന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലാവുള്ളടാ. ഇതേ തേക്കിന്റെ വലിയ തടി കൊണ്ടുവന്ന് വെച്ചേക്കണം. പനയല്ല അല്ലടാ, അത് ഇതല്ല, അത് തടിയാ. പക്ഷെ ഇത്രയും മണ്ണുള്ള ഇതേപോലെ ലെവല് സാധനം ഒന്നും വരില്ല. അതിൻ്റെ അകത്ത് അമ്പലം പോലെ എന്തോ തിരി വിളക്ക് വെക്കുന്ന എന്തോ സംഭവമൊക്കെ ഉണ്ട്. ഇല്ല, അത് വെള്ളം. ആരും വിളക്കൊന്നും വെക്കുന്നൊന്നുമില്ല. ഏ ഇത് കണ്ടോ, സർപ്പക്കാവാണെങ്കിൽ സർപ്പത്തിൻ്റെ ഇതുണ്ടാവും. ഇത് എണ്ണയല്ല കേട്ടോ, ഇത് വെള്ള. ഏതെങ്കിലും ഉത്സവ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഒത്തിരി പഴക്കമുള്ള പോലെ ഒന്നും കണ്ടിട്ട് തോന്നല്ല. സംഭവം ടെൻ്റൊക്കെ അടിച്ച് കിടക്കാൻ അമ്പലം ഉണ്ട്. ആൾക്കാർ എന്തോ വന്ന് മദ്യം കഴിച്ചിട്ടുണ്ടെന്നോ. ഇത് കണ്ടോ, മറ്റേ ടച്ചിങ്സ് കിടപ്പുണ്ട്. അല്ല, അത് വെള്ളപ്പൊക്കത്തിന് ഈ മറ്റേ വേലിയേറ്റത്തിന് വന്ന് കയറണ. കുരുത്തക്കേട് കാണിക്കാൻ സാധ്യതയില്ല ഇവിടെ. അമ്പലമാണെങ്കിൽ ഇവിടെ ആൾക്കാർ കുരുത്തക്കേട് കാണിക്കില്ല. കണ്ടില്ലേ, ഭീകരമായ ഒരു അന്തരീക്ഷം അല്ലേ? പണ്ട് ഈ കോൺക്രീറ്റ് ഇങ്ങനത്തെ കമ്പിയൊക്കെ ഉപയോഗിച്ച് ഇതിന്റെ റോസ് ലൈൻ വലിക്കുന്ന ഒരു ഇത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സാധനം വരില്ലല്ലോ. ഇത് മാൻമേഡ് ചെയ്തിട്ട്, മാൻമേഡ് തുരുത്താണ്. അത് തുരുത്തില് പിന്നെ ഇതെന്തോ മാൻമേഡ് അല്ലേ? മാൻമേഡാണ്. രണ്ട് മാൻമേഡ് വന്നിട്ടുണ്ട്. ഒരു മണയില്ലേ ഇവിടെ? മറ്റേ എന്തോ ചത്ത് കിടക്കുന്നു. ഇത് അമ്പലമായിരുന്നോ? ചാഴിയോ എല്ലാം കിടപ്പുണ്ടാവും. ഇതിൻ്റെ അകത്ത് പ്രതിഷ്ഠയൊന്നുമില്ല. ഇതിന്റെ നേരെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ ടവർ ആണെന്ന് അറിയാൻ പറ്റും. ടവർ കാണുന്നുണ്ട്. ഇപ്പൊ എന്താന്ന് അറിയാൻ പാടില്ല. ഈ സംഭവം ചെയ്തേ ഇത് തേക്കല്ലേ? ഒന്നിനെ പഴയ വഴിവിളക്കും എല്ലായിരിക്കും പണ്ടത്താ. മറ്റേ വള്ളത്തിൽ പോകുന്നവർക്കും നമ്മുടെ അവിടുത്തെ തുരുത്തെ കണ്ടപ്പോ ഉള്ള ഒരു ഇത് കണ്ടില്ലായിരുന്ന വഴിവിളക്ക്, മറ്റേ ഇതില വിളക്ക് കാല് പോലത്തെ. അതുപോലത്തെ ഒരു വിളക്ക് കാലാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വലിയ പഴക്കമൊന്നും ഇല്ല. കണ്ട ചുടുകട്ട കൊണ്ടൊന്നും ഉണ്ടാക്കിയേക്കണതാ. ചുടുകട്ട എന്നാലും ഇത് അത്യാവശ്യം പഴക്കമുണ്ട്. എടാ, ഇത് ഓൾട്ടർ ചെയ്തായിരിക്കാം. കൂടി വന്നാൽ അങ്ങ് അറ്റം പോയി കഴിഞ്ഞാൽ ഒരു 40 വർഷം 50 വർഷം അപ്പുറത്തേക്ക് 40-50 വർഷത്തെ കരിങ്കല്ല് കൊണ്ടുള്ള
സിമെന്റ് കൊണ്ടുള്ളത് കെട്ട്. സിമെന്റ് ആണിത്, ഇത് കുമ്മായമല്ല. സിമെന്റ് അല്ല, അത് താഴത്ത് ഒന്നുമില്ല, സിമെന്റും ഇല്ല, ഒന്നുമില്ല. കരിങ്കല്ല് വെറുതെ അടിച്ച് സിമെന്റ് ഇത് തേച്ചിട്ടുണ്ടാവും, പോയതായിരിക്കും കുറെ എത്ര നാളായില്ലേ. ഇതും കുമ്മായമല്ല, ഇതും സിമെന്റ് തന്നെയാണ്. ഇത് സിമെന്റാ, ഇത് കുമ്മായമാണ്. പക്ഷേ ഇത് അത് കുമ്മായ. അപ്പൊ അകത്ത് കുമ്മായം ചെയ്തിട്ട് ഇത് വീണ്ടും പൊളിഞ്ഞു പോയപ്പോ റീപ്ലാസ്റ്റർ ചെയ്തേക്കണം. പക്ഷെ ഈ സിമെന്റ് കട്ട വന്നേക്കണത് ഏത് സിമെന്റ് കട്ട? ഇതിന്റെ അകത്ത് ഈ ഭാഗം ഇത് കുമ്മായ, ഈ കാണുന്നത്. പക്ഷെ ഇത് കണ്ടേക്കണത് സിമെന്റാ. എല്ലാത്തിലും മേളിലേക്ക് കയറാനുള്ള പോർഷൻ ആ ഇതുപോലത്തെ ആ റിങ് ഇല്ലേ, അത് കാലിന്റെ ചവിട്ടുപടിയാണ്. കാലിന്റെ ചവിട്ടുപടിയല്ല, ഈ സാധനം വിണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് റിങ് അടിക്കണം, അങ്ങനെ എന്തോ. പിന്നെ അവിടെ എന്തോ ഒരു സാധനം നീണ്ടു നിപ്പുണ്ട്, അതെന്താന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ കാണുന്ന ഭാഗം ഒന്നും കാണുന്നില്ല, ഒന്നും എഴുതി വെച്ചിട്ട് ഒന്നുമില്ല. പക്ഷെ അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ, ഒരു 19 കൊല്ലം, അതിൽ കൂടുതലില്ല. എടാ ഇവിടെ ഒരു വലിയൊരു കമ്പി ഉണ്ടോ അടിച്ച്? ഇത് കണ്ട ആണോ? അതെ, ഇവിടെ ഒരു കമ്പി അടിച്ചു വെച്ചിട്ടുണ്ട്, കണ്ട. എന്താ സംഭവം എന്ന് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ. അമ്മി എങ്ങനെയുണ്ടാ ആംബിയൻസ്? എങ്ങനെയുണ്ടാ? രാത്രിയൊക്കെ വന്ന് ഒറ്റക്ക് വന്ന് ഇവിടെ നിന്ന് താമസിക്കാൻ നിനക്ക് പറ്റുമോ? താമസിക്കാൻ കുഴപ്പമൊന്നുമില്ല. ധൈര്യം ഉണ്ടോ? ധൈര്യക്കുറവൊന്നും ആവശ്യമൊന്നുമില്ല. മറ്റേ വൃത്തിയായിട്ട് കിടക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി. അടച്ചുറപ്പുള്ള വീടും ടെന്റ് കിട്ടിയാൽ മതി. പിന്നെ ഉപ്പായും ഉമ്മായും ടെന്റ് കിട്ടിയാൽ മതി. ടെന്റ് മതി. ഇതേ കാക്കക്കൂടാട്ടോ. ഇതില്ലേ എരണ്ടയാ? അല്ല, ഇപ്പൊ കൂടൊന്നുമില്ല. പക്ഷെ കാക്ക ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ആ വിളക്കിന്റെ ഭാഗത്തോട്ട് ചെന്നപ്പോ കാക്ക കരയണ കേട്ടോ. പോ, ഇങ്ങോട്ട് കണ്ട, ഈ മുനമ്പ് കിടക്കണ കണ്ടോ? വഴി കണ്ടാടാ? എടാ, എനിക്ക് മുട്ട് വളയൂല. വേണ്ട, കുഴപ്പമില്ല. നിനക്കതിലേ പോകാമെങ്കിൽ ഞാനും പോരും. മരത്തിൻ്റെ ഒക്കെ വേര് തിക്കണമുണ്ടോ? കയറിക്കാം. ആ, ഞാൻ കയറട്ടെ. ഇതെന്താണ് ഇങ്ങോട്ട് നീ തള്ളി? ഞങ്ങളിവിടെ നിന്ന് തിരിക്കുവാണ്. മൊബൈലും എഞ്ചിനും എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിർത്തുവാണ്. നല്ല എന്താ പറയുക, ഭയങ്കര വിചിത്രമായ ഒരു തുരുത്തല്ലേ അമ്മി. ശരിക്കും വെർത്താണ്. നമുക്ക് ഈ ക്യൂരിയോസിറ്റി ഉള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതെന്താണ്, ഈ വിളക്കെന്താണ്, ഈ കെട്ടെന്താണെന്ന് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒരു നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ വഴിവിളക്കോ, പണ്ടത്തെ കാലത്തെ വഴിവിളക്കോ എന്തോ ആണ്. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അറിയാൻ പാടാത്തവർക്ക്, ഈ നാട്ടിലുള്ളവരൊക്കെ ആരെങ്കിലും നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഇതെന്താണെന്നൊന്ന് പറഞ്ഞു തരും. തണ്ണീർമുക്കം ബണ്ടാണ് ആ സൈഡ്.